എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എം ആർ എസ് ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാരിയർ ഇൻവെർട്ടർ എ സിയുടെ പി സി ബി ആണിത്. ഇത് എഫ് ഫോർ എററുമായിട്ടാണ് നമുക്ക് റിപ്പയറിങ്ങിന് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പ് നമ്മുടെ കെ എഫ് ആർ എന്ന് പറയും, കെ എഫ് ആർ ടൈപ്പ് ബോർഡുകളാണ് ഇതൊക്കെ. ഇതിന് വേറെയും പേരുകളുണ്ട്, പക്ഷേ നമ്മൾ പൊതുവിൽ ഇതിനെ കെ എഫ് ആർ സീരീസിൽപ്പെടുന്ന ബോർഡുകളെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ ഗോദ്രേജ്, വോൾട്ടാസ് അങ്ങനെ പല കമ്പനികളുടെ ഇതിലും വരും, പക്ഷേ ഇത് കാരിയറിൽ വന്നിരിക്കുന്ന ഒരു പി സി ബി ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എഫ് ഫോർ എറർ. അപ്പോൾ എഫ് ഫോർ എറർ എന്ന് ഞാൻ എറർ കോഡ് ലിസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഇതിനകത്ത് ഔട്ട്ഡോറിനകത്ത് വരുന്ന ഈപ്രൂം ചിപ്പിൻ്റെ എററായിട്ടാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഇത് ആ ഒരു എറർ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രൂം ഇളക്കി മാറ്റി പുതിയ ഈ പ്രൂം സെറ്റ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് അതിനകത്ത് സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണം കൂടെ അമർത്തുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇൻഡോർ ഔട്ട്ഡോർ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ലൈൻ എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇൻഡോറിനകത്ത് ഫാൻ മോട്ടോർ, ഡിസ്പ്ലേ, സെൻസർ, കാര്യങ്ങളെല്ലാം നമുക്കത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കണക്റ്റഡ് ആണ്. ഇനി പവർ ഓൺ ചെയ്യുകയാണ്. ഞാൻ പവർ ഓൺ ചെയ്തു. ഇപ്പോൾ ഡിസ്പ്ലേയിൽ 24 എന്നുള്ള ഒരിത് വന്നിട്ടുണ്ട്. ഓക്കെ, ഔട്ട്ഡോർ എൽ ഇ ഡി നല്ല രീതിയിൽ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എഫ് ഫോർ എറർ ഡിസ്പ്ലേയിൽ വന്നിട്ടുണ്ട്. ഔട്ട്ഡോറിൽ ഇൻഡോറിൽ ഫാൻ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് പിന്നെ ഔട്ട്ഡോറിൽ ആ ഒരു എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ബോർഡിൻ്റെ പ്രശ്നം. പെട്ടെന്ന് തന്നെ ഈ ഒരു എറർ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ഈപ്രൂം സൈഡാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ ഈപ്രൂം ചിപ്പിനകത്ത് വരുന്ന ഡേറ്റ നമ്മുടെ മെയിൻ ഐ സിക്ക് റീഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ ഒരു എറർ വരുന്നത്. ഇതിൽ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ഈപ്രൂം ചിപ്പ് ഐ സി ഇതിനകത്ത് പ്രോഗ്രാം ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വരുന്ന ഈപ്രൂം ഐ സി എന്ന് പറയുന്നത്, 24C16. ഈ ഒരു ഐ സി ആദ്യം നമ്മൾ പ്രോഗ്രാം ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തിരിക്കുന്ന ഐ സി ഇളക്കി മാറ്റിയിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഐ സി പ്രോഗ്രാം ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഒന്ന് ആ ഐ സി ഈ ഒരു പ്രോഗ്രാമറിൻ്റെ സോക്കറ്റിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ആ അഡാപ്റ്ററിനകത്ത്. അതിനുശേഷം നമുക്കിത് സ്മാർട്ട് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പോൾ സ്മാർട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഇവിടെ ജനറൽ മോഡ് 24/6/16 എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് 24C16 ഈ ഒരു ഐ സിയുടെ ഇതെന്ന് പറയുന്നത്. അതിൽ കപ്പാസിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്, 16 bytes 2 kilobytes. അപ്പോൾ 2 kilobyte ഡേറ്റ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഈപ്രൂം ചിപ്പാണ്. ഇനി നമ്മുടെ ഇതിനകത്ത് ഉള്ള ആ സോഫ്റ്റ്വെയർ, ആ ബിൻ ഫയൽ നമുക്കിതിനകത്തോട്ട് വേണം. ഇതാണ് കെ എഫ് ആറിൻ്റെ വരുന്നത്, കെ എഫ് ആർ 35W. ഇത് നമുക്ക് ഗോദ്രേജ് താഴെ കിടക്കുന്ന കോമൺ ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക, അതിനുശേഷം റൈറ്റ് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ റൈറ്റ് ആവും, കാര്യം 2 kilobyte അല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഐ സി നമുക്കിനി നമ്മുടെ ബോർഡിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു മാറ്റം സപ്ലൈ കണക്ഷൻ മാറ്റിയിട്ടുണ്ട്. കംപ്രസറിൻ്റെ കണക്ഷൻ ഒരു മാറ്റം. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഈപ്രോം ചിപ്പ്. ഇവിടെ ഒരു 101 നെറ്റ്വർക്ക് റെസിസ്റ്റൻസും കൂടെ ഇതിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ നെറ്റ്വർക്ക് രജിസ്റ്ററും ഈ ഒരു ഐ സിയും ആണ് നമ്മളിതിനകത്തു നിന്ന് മാറ്റാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഇതിനകത്തിരുന്ന ഈ പ്രോ ചിപ്പ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതാണ് തന്നെ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു നെറ്റ്വർക്ക് റെസിസ്റ്റൻസ്.
ഈ ഒരു റെസിസ്റ്റൻസും ഇവിടെ നിന്ന് മാറ്റാം. എന്നിട്ട് നെറ്റ്വർക്ക് റെസിസ്റ്റൻസ്, ഇവിടെ ഇരിക്കുന്ന നെറ്റ്വർക്ക് റെസിസ്റ്റൻസ് നമുക്ക് അഴിച്ചങ്ങോട്ട് ഇടാം. ഈ നെറ്റ്വർക്ക് റെസിസ്റ്റൻസ് നമ്മുടെ ഡുവൽ ഇൻവെർട്ടർ സെക്ഷൻ ആക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ലോ സൈഡ് ഹൈ സൈഡ് സിഗ്നലിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന നെറ്റ്വർക്ക് റെസിസ്റ്റൻസ് ആണ് 101. ഇപ്പോൾ അതിൻ്റെ പൊസിഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. നമുക്ക് ബ്ലോവർ എടുത്ത് അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്യണം. താന് അതിൻ്റെ കറക്റ്റ് പൊസിഷനിലോട്ട് അത് വന്നിരുന്നുള്ളൂ നമ്മൾ ഹീറ്റ് ആക്കുന്ന സമയത്ത്. അപ്പോൾ അത് കറക്റ്റ് പൊസിഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. സോൾഡർ ബ്രിഡ്ജ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മുടെ ഈ ഒരു ഐ സി ഇതിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ഐ സിയുടെ ഓറിയൻറ്റേഷൻ ഫസ്റ്റ് പിന്ന് നോക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കണക്ഷൻ കൊടുക്കാം. ഇത് നമ്മുടെ കംപ്രസ്സറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സപ്ലൈ കണക്ഷൻ, അത് നമ്മുടെ ഇത് കമ്മ്യൂണിക്കേഷൻ, അത് കഴിഞ്ഞ് ലൈൻ, അത് കഴിഞ്ഞ് ന്യൂട്രൽ, ഇത് മൂന്നും കൊടുത്തു. ഇനി നമുക്ക് ഡിസ്പ്ലേ ഡിസ്പ്ലേ കൂടെ ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്തിട്ട് എറർ പോയോ ഇല്ലെന്ന് നോക്കാം. പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു ഇപ്പോൾ ആ ഒരു ലൈറ്റ് നോർമലായിട്ട് കത്തുന്നുണ്ട്. അത് ബ്ലിങ്ക് ചെയ്യുന്നത് നോർമലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കംപ്രസർ എടുക്കില്ല. അപ്പോൾ കംപ്രസർ എടുക്കാൻ പെട്ടെന്ന് എടുക്കാനുള്ള ഒരു സെറ്റപ്പ് നോക്കാം. അപ്പോൾ കംപ്രസർ എടുക്കണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പിന്നെ ഇൻഡോർ ബോർഡിൽ സ്വിച്ച് അടിച്ച് ആദ്യം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് എന്നിട്ട് മെയിൻ സപ്ലൈ ഓഫ് ചെയ്തു. ഇനി ഇത് ഫുള്ള് ഡിസ്ചാർജ് ആവണം ഈ ഒരു ബോർഡ്. അപ്പോൾ ആദ്യം നമുക്ക് അതിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇൻഡോർ ഔട്ട്ഡോറിൽ വോൾട്ടേജും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് റിപ്പീറ്റ് തിരിച്ച് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം ഇൻഡോറിലുള്ള സ്വിച്ച് അടിച്ച് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുക. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കംപ്രസർ എടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ഓഫ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആ ഇപ്രോം ചിപ്പിൻ്റെ എറർ F4 എന്നുള്ള ആ എറർ നമ്മൾ ഇപ്രോം ചിപ്പ് പുതിയ ഇപ്രോം ചിപ്പിൽ പുതിയ പ്രോഗ്രാം ചെയ്ത് അതിനകത്ത് സോൾവ് ചെയ്ത് പിടിപ്പിച്ചു. അതിനുശേഷം ഓൺ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കംപ്ലൈൻ്റൊക്കെ മാറി നമുക്കിപ്പോൾ ഔട്ട്ഡോർ കംപ്രസർ എടുത്ത് കറക്റ്റായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.